പേടിച്ചോടുവാ. ഓടിപ്പോയി നമുക്കൊരു ഫാം തുടങ്ങണം, അല്ലെങ്കിൽ വലിയ സെറ്റപ്പിൽ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ നമുക്ക് അതിനകത്ത് ലോസ് അല്ലാതെ ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല. ആദ്യം ഒരു വർഷമെങ്കിലും മിനിമം നമ്മളിതിൻ്റെ അകത്ത് ചെറിയ തോതിൽ വളർത്തി ശീലമാക്കുക. പിന്നെ അതിൻ്റെ കാര്യങ്ങളും അപ്പോൾ നമുക്ക് അതിൻ്റെ അസുഖങ്ങൾ, അത് ഇതെങ്ങനെ തീറ്റ ചിലവ് വരും, എങ്ങനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, എങ്ങനെ ചിലവ് കുറയ്ക്കാൻ പറ്റും എന്നൊക്കെ മനസ്സിലാവും. അതിന് ശേഷം നമ്മൾ നല്ലൊരു ഫണ്ട് കുറക്കിയിട്ട് കേജുകൾ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. വെൽക്കം ടു ട്രാവലേഴ്സ് ഫുട്പ്രിന്റ്. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഉനൈസിൻ്റെ ഫാമിലാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാമാണിത്. ഈ ഫാമിൽ കുറച്ച് കോഴികളുണ്ട്, പ്രാവുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്കതിൻ്റെ വിശേഷങ്ങൾ ഉനൈസിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. ഇപ്പം നമ്മൾ പ്രാവിൻ്റെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് പ്രാവുകളാണ് ഇപ്പം തുടക്കം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കുറച്ച് പ്രാവുകൾ ഇനി ഇതിൻ്റെ എണ്ണം കൂട്ടാൻ പോവുകയാണ്. ഇപ്പോൾ ഇത് അടയിരിക്കുന്ന പ്രാവുകളുണ്ട്, അതേപോലെ തന്നെ മുട്ടയിടാറായിട്ടുള്ള പ്രാവുകളുണ്ട്, ഈ പ്രാവിൻ്റെ തന്നെ കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഫാമിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഉനൈസിനെ നമുക്ക് പരിചയപ്പെടാം. ഉനൈസ്, നമസ്കാരം. അപ്പം ഉനൈസിൻ്റെ ഫാമിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ബ്രഹ്മയിനത്തിൽപ്പെട്ട കോഴിയാണ്. ഇത് കൊളംബിയൻ ബ്രഹ്മ എന്ന് പറയും. ഇതിന് വെള്ളയും പിന്നെ ഈ കഴുത്തിലൊക്കെ ചെറിയലായിട്ട് ബ്ലാക്ക് കളർ നല്ല ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള കോഴിയാണ്. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കോഴിയാണ്. ഏറ്റവും വലിപ്പം ഉണ്ടാകുന്ന കോഴിയാണ്. ഏതാണ്ട് ഒരു 35,000 40,000 അങ്ങനെ റേഞ്ച് കൂടി പോകുന്നുണ്ട്. ഇത് ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. ക്വാളിറ്റി അനുസരിച്ചാണ് അതിൻ്റെ കാണാനുള്ള ഭംഗി, എൻ്റെ ചിറക്, എൻ്റെ ഫെദർ, പിന്നെ സൈസ് വെച്ചിട്ടൊക്കെ മാർക്കറ്റുണ്ട്. ഓരോ നാട്ടിലും ഓരോ വില. ഏതായാലും നല്ല ഇനമാണിത്. നമുക്കതിൻ്റെ ഡേ ഓൾഡ് കുഞ്ഞിന് വരുന്ന വില ഏതാണ്ട് ഒരു 1500 2000 ഒക്കെ ആ റേഞ്ച് വരുന്നുണ്ട്. പിന്നെ ഓരോ ആളുകളും മാർക്കറ്റിൽ നിന്ന് ഓരോ റേഞ്ചിലാണ്. അപ്പം നല്ല ഇനം കോഴിയാണ്. അതിനെ ഞാൻ താഴെ നിന്ന് ഇറക്കി വിടാം. അതിൻ്റെ ഭംഗി നമുക്ക് കാണാൻ പറ്റും. എത്ര നാൾ കഴിയുമ്പോഴേക്കും ഇതിന് മുട്ട ഇടാനുള്ള ഒരു സാധ്യതയുണ്ട്? ഇതിപ്പം 2 മാസം കഴിഞ്ഞതാണ്. 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഏതാണ്ട് ഒരു 8 to 10 ഒരു വർഷമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ എഗ് ചെയ്യാൻ തുടങ്ങും. ഏതായാലും ഒരു 10 മാസമെങ്കിലും മിനിമം എടുക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ അനുസരിച്ചിരിക്കും. അതിൻ്റെ പ്രോട്ടീനും കാര്യങ്ങളും വെച്ചിട്ട് അതിൻ്റെ എഗ് ലേയിങ് തുടങ്ങും. അതിലിപ്പോൾ 2 മാസമായതാണ്. നമുക്കിതിനെ താഴെ നിന്ന് വിട്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ ഏതാണ്ട് ചെറിയ ഭംഗി അറിയാം. ഇതെല്ലാം അതിൻ്റെ ഭംഗി. വലുതാകുമ്പം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരിക്കണം. ഇതിൻ്റെ താമസ സ്ഥലം തേടി പോവുകയാണല്ലേ. അപ്പോൾ ഇവിടെ ഉള്ളത് ബ്ലാക്ക് ബ്രഹ്മയും കൊളംബിയൻ ബ്രഹ്മയുമാണ് ഇവിടെ ഉള്ളത്. എൻ്റെ ബ്ലാക്കിനെ ഞാൻ കാണിച്ചു തരാം. ഇതും ബ്രഹ്മയിനത്തിൽപ്പെട്ട ബ്ലാക്ക് ബ്രഹ്മയാണ്.
ഇതിന് അതിൻ്റെ അത്രയും ഡിമാൻഡില്ല, എന്നാലും ഡിമാൻഡുള്ള ഐറ്റം തന്നെയാണ്. പ്യൂർ ബ്ലാക്ക് ബ്രഹ്മയ്ക്ക് ഡിമാൻഡുള്ളതാണ്. പിന്നെ ഇതിൻ്റെ വില വരുന്ന അത്രയും വില വരുന്നില്ല. ഇതിൻ്റെ ഇടയുള്ളൊക്കെ ഒരു 500, 600, 800 ആ റേഞ്ചിൽ നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടും. പിന്നെ ഇത് അതിൻ്റെ അത്രയും തന്നെ സൈസ് ആവും, എന്നാലും അത്ര ഭംഗിയില്ല. അതിന് ഒരു ആവറേജ് ബ്ലാക്കിനൊരു ഭംഗി. ഇതിനൊരു അഡോൾട്ട് പേരിന് ഒരു നല്ല ക്വാളിറ്റി അനുസരിച്ച് ഒരു 15,000, ചില സമയത്ത് മാർക്കറ്റ് അനുസരിച്ച് 20,000 അങ്ങനെ റേഞ്ച് വരും. മിനിമം ഒരു 10 രൂപ ആ റേഞ്ച് എല്ലാത്തിനും മുട്ടയിടുന്ന പ്രായത്തിലുള്ളതിനുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ പൂവനാണ്. ഒക്കെ എൻ്റെ പൂവിൻ്റെ ഇപ്പോൾ തിരിച്ചറിയാം, ചെറുപ്പത്തിൽ അറിയില്ല. ഇപ്പോൾ ഈ ഇതൊക്കെ ഈ തൂവലൊക്കെ കളർ ഷെയ്ഡുണ്ട്. അതുപോലെ പൂ ചെറുതായിട്ടും ഒരു സാധാരണ കോഴിയുടെ പൂ വരുന്ന പോലെ മുകളിലേക്ക് പൊങ്ങി വരില്ല. അപ്പോൾ ഇതിനൊന്ന് താഴോട്ട് വിട്ടുക. ഇതും 2 മാസം പ്രായമാണ്, മറ്റേ പ്രായമാണ്. സെയിം എഗ് ലേയിങ് എല്ലാം എല്ലാ കോഴികളുടെ ഏതാണ്ട് സെയിം പ്രായം തന്നെയാണ്. പിന്നെ 1-2 മാസം വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ അനുസരിച്ചിരിക്കും. അടുത്ത നമ്മുടെ അടുത്ത ഫാൻസി ഐറ്റം തന്നെയാണ്. നമ്മൾ കൂടുതലുള്ള ഫാൻസി തന്നെയാണുള്ളത്. നാടൻ കോഴികൾ കുറച്ചുള്ളൂ, നമ്മൾ അടയ്ക്ക് വേണ്ടിയിട്ട് മുട്ടയ്ക്ക് വേണ്ടിയിട്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് ഫാൻസിയിൽ ഫിയോണിക്സ് എന്ന് പറഞ്ഞൊരു ഇനമാണ്. ഇതും നല്ല ഡിമാൻഡുള്ള ഒരു സാധനം തന്നെയാണ്. ആ കൂടെ ഉള്ളത് അതിൻ്റെ പെടയാണ്. 2 പെടയുണ്ട്, അത് ജോഡിയാക്കി ഇട്ടിരിക്കുക. പെടയ്ക്ക് പൂവനെ അപേക്ഷിച്ചിട്ട് ഉള്ള വലിപ്പം കുറവുണ്ട്. പിന്നെ അതിന് തന്നെ അതിന് വാല് ഇല്ല, ചെറിയൊരു, എന്നാലും സാധാരണ കോഴികളെ അപേക്ഷിച്ചിട്ട് ചെറിയൊരു ഷേപ്പിൽ വ്യത്യാസമുണ്ട്. നമുക്ക് സാധാരണ തനി നാടൻ കോഴിയുടെ ഏതാണ്ട് ഒരു ഷേപ്പാണ്. അതിനൊരു തൂക്കമല്ല, ഒരു 500 ഗ്രാം കഷ്ടി അല്ലെങ്കിൽ ഒരു 600 മാക്സിമം പിടയ്ക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ വെയിറ്റ് പോകില്ല. മെയിനായിട്ട് ഇതെല്ലാം ഫാൻസി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഷോ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിനൊന്ന് പിടിച്ചു നോക്കാം. ഇത് നല്ല ഭംഗിയുള്ള ഒരാളാണ്. അത് നമ്മുടെ ഫിയോണിക്സ് എന്ന് പറയും. ഇതിൻ്റെ വാല്, ഇതിൻ്റെ ഷേപ്പൊക്കെ ഭയങ്കര വെറൈറ്റിയാണ്. വാല് തന്നെ ഇതിന് കുറച്ചുകൂടെ നീളം വരും. പിന്നെ ഇതിൻ്റെ കളറ് നല്ലൊരു കളറാണ്, റെഡിഷ് കളറാണ്. ഇതിപ്പം മച്ചുറായ പൂവനാണ്. ഫിയോണിക്സ് എന്നാണ് ഇതിൻ്റെ എണ്ണം. ഇത് ഫാൻസി ഐറ്റമാണ്. ഇത് ഒരു പേരിനൊരു 2000, 3000, 4000 ക്വാളിറ്റി അനുസരിച്ച് അതിൻ്റെ വില റേഞ്ച് വ്യത്യാസം വരും. ഏതായാലും ഒരു 2000-ന് മുകളിലേക്കാണ് അതിൻ്റെ റേറ്റ്. എത്ര നാൾ പ്രായമുള്ള? ഇതിപ്പോൾ ഏതാണ്ട് 1 വർഷം പ്രായം ആയിട്ടുണ്ട്. ഇതിന് 1 വർഷത്തേക്കുള്ള പ്രായമുണ്ട്. ഇപ്പോൾ എഗ്ഗിലേക്ക് ഇതിൻ്റെ ഇത് കൊത്താൻ തുടങ്ങിയ പൂവനാണ്. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. ഇതിൻ്റെ വാലാണ് ഇതിൻ്റെ ഭംഗി. പിന്നെ ഇതിൻ്റെ ഫെദറുകളും നല്ല കളറായിട്ടുള്ള പപ്പുകൾ. അതുപോലെ പിന്നെ ഇതിൻ്റെ വെയിറ്റ് കുറവാണ്, തീരെ ചെറുതാണ്. നമുക്ക് ഇതിനൊന്ന് വേണമെങ്കിൽ താഴെ ഒന്ന് വിട്ടു നോക്കാം. ഓടി രക്ഷപ്പെടും. നമുക്ക് നോക്കാം ഇതിൻ്റെ ഭംഗി നോക്കാം. അതിൻ്റെ പൊക്കം കുറവും അതിൻ്റെ വാലും ഒക്കെയാണ് അതിൻ്റെ ഭംഗി. അടയിരിക്കുകയാണ്. അത് ജപ്പാൻ പാൻ്റ് എന്ന് പറഞ്ഞൊരു എൻ്റെ ഫീമെയിലാണ്. കുറച്ച് ദിവസമായിട്ട് അതിനകത്ത് തന്നെ ഇരിക്കും. ഒരു 8-9 മുട്ടകളുണ്ട്. ചെറിയ മുട്ട തന്നെ, അതിൻ്റെ തന്നെ കുഞ്ഞു മുട്ടയാണ്. അതിരിക്കുന്നത് അമേരിക്കൻ പാൻ്റത്തിന് മുട്ടയ്ക്കാണ് ഇരിക്കുന്നത്. ക്രോസാണല്ലേ? അല്ല, ഒറിജിനൽ അമേരിക്കൻ പാൻ്റാണ് അതിൻ്റെ മുട്ട. അത് അടയിരിക്കുന്നത് ഇപ്പോൾ ഏത് മുട്ടയ്ക്ക് ഏത് കോഴിയെന്ന് വെച്ചാൽ അടയിരിക്കും. അത് ഫാൻസിയിൽ സിൽവർ ലൈസ് എന്ന് പറയും. അതിൻ്റെ മെയിലാണ്. ഫീമെയിൽ താഴെ അതിൻ്റെ മുട്ടയിടുന്നത് മുട്ട തന്നെ ഇട്ട് അത് തന്നെ അടയിരിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഫാൻസി കോഴികൾ അടയിരിക്കില്ല എന്ന് പറയും. നോർമലി എല്ലാ കോഴികളും അടയിരിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ മുട്ട അവിടെ നിന്ന് മാറ്റാതിരുന്നാൽ കുറേ എഗ്ഗ് കഴിയുമ്പോഴത്തേക്കും തന്നെ ഓട്ടോമാറ്റിക്കലി അതിന് പൊരുന്നയാവും. അങ്ങനെ അത് ഇപ്പം അങ്ങനെ അടയിരിക്കുന്നതാണ്. അത് ഇതും ബാൻഡൻ കോഴികളാണ്. ബാൻഡൻ കോഴികൾ എന്ന് ഉദ്ദേശിക്കുന്നത് അതിന് പൊതുവേ ഒരു സാധാരണ നോർമൽ കോഴികളെ അപേക്ഷിച്ച് ഹൈറ്റ് കുറവായിരിക്കും. ഇത് ബാൻഡത്തിൽ സിൽവർ ലൈസ് എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ തൂവലൊക്കെ വൈറ്റാണ്. അതിൻ്റെ വാല് അത് ഒരു സിൽവറും ബ്ലാക്കും ഷെയ്ഡ് വരും. അതുകൊണ്ടാണ് ഇതിനെ സിൽവർ ലൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു മെച്ചുറായ പൂന ഒരു 1.5 വർഷത്തോളം പ്രായമുണ്ട് ഇതിന്.
ഞാൻ താഴെ ഒന്ന് വിട്ട് നോക്കാം. വിടാം. നല്ല ഭംഗിയുള്ള കോഴിയാണ്. ഇതിൻ്റെ ജോഡി ഒരു 2000-2500 ആ റേഞ്ചിൽ ഉണ്ട്. മാർക്കറ്റ് അനുസരിച്ച് 3000 വരെ വില വരും. 3000-4000 വരെ വരുന്നുണ്ട്. കോഴികൾക്കെല്ലാം ഓരോ സമയത്തും ഒരേ വിലയല്ല, മാർക്കറ്റ് അനുസരിച്ച് അതിൻ്റെ വില മാറിക്കൊണ്ടേയിരിക്കും. ഇത് നാടൻ കോഴിയാണ്. 4 കുഞ്ഞുങ്ങളുണ്ടായതാണ്. കൂടൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറക്കിയപ്പോൾ 3 കാക്ക കൊണ്ടുപോയി. അതിൻ്റെ തന്നെ കുഞ്ഞാണത്. അതിൻ്റെ തന്നെ മുട്ട അതേ സെയിം ഇതിലാണ്. പക്ക നാടൻ കോഴിയാണ്. നാടൻ കോഴിൻ്റെ ഇത് തൊപ്പിക്കോഴി എന്ന് പറഞ്ഞ ഒരു ഇനം കേട്ടോ. അത് അതിൻ്റെ കാലിൽ ചെറുതായിട്ട് ഫെദറുണ്ട്. പിന്നെ തലയിൽ ചെറിയ തൊപ്പി കണക്കൊരു ഇതുണ്ട്. നല്ല ലൈഫുള്ള കോഴിയാണ്. അതിന് നല്ല പ്രതിരോധ ശക്തിയുണ്ട്. അതിൻ്റെ എന്ന് പറഞ്ഞ കോഴിയാണ്. ഇതിന് നല്ല മാർക്കറ്റുള്ള കോഴിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ബോൾ കണക്കെ ഇരിക്കും നമുക്ക്. അതിൻ്റെ ഷേപ്പ് തന്നെ. അതതിൻ്റെ ഒരെണ്ണം അടയിരിക്കുവാണ്. അതേപോലെ തന്നെ ഒരെണ്ണം അതിൻ്റെ പൂവനാണ്. അത് 2 പൂവൻ 3 പെടാം. ഞാൻ തന്നെ പിടിച്ച് കാണിച്ചു തരാം. അതിൻ്റെ മേലെ പിടിക്കാം. നമുക്ക് ഇതാണ് അതിൻ്റെ അമേരിക്കൻ ബാൻഡം. നല്ലൊരു സ്റ്റൈലിഷ് കോഴിയാണിത്. കാരണം ഇതിൻ്റെ തൂവൽ ഭയങ്കര സോഫ്റ്റാണ്. നല്ല സിൽക്ക് കണക്കിരിക്കും. ഇതിന് കാണുമ്പോൾ നമുക്ക് ഇതൊരു നല്ല സൈസുള്ള കോഴിയായിട്ട് തോന്നും. പക്ഷേ അതിൻ്റെ വെയിറ്റ് ഏതാണ്ട് ഒരു 1 കിലോ മാക്സിമം. ഒന്നും ഇരുന്നോ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വെയിറ്റ് കിട്ടില്ല. നല്ല ഭംഗിയുള്ള കോഴിയാണ്. ഇത് നടക്കുന്ന കാണാൻ നല്ല ശേല. നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉള്ള കോഴിയാണ്. കാരണം ആര് കണ്ടാലും ഇതിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടി പോയിക്കുന്ന കോഴിയാണ്. ഞാൻ കാണിച്ചതാണ്. നിലത്ത് വിടുമ്പോൾ തന്നെ നടപ്പും ഒരു ഇപ്പം നിലത്ത് തന്നെ കൂടുതൽ എഗ്ലേങ്ങിന് വേണ്ടിയിട്ട് അത് പുറത്തിറക്കി വിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെളിയൊക്കെ വിട്ടു. അല്ലെങ്കിൽ നല്ല ഭംഗിയാണ്. നല്ല വൈറ്റ് കളറിൽ. അതിൻ്റെ മെയിലാണ്. പിന്നെ ഇതിൻ്റെ ഫീമെയിലാണ്. മെയിലിനെ അപേക്ഷിച്ച് സൈസ് കുറവാണ്. എന്നാലും ആവറേജ് ഏതാണ് അത്ര സൈസ് തന്നെ വരും. പിന്നെ ഇതും അതേപോലെ നല്ല ഷോ ആയിട്ടുള്ളതാണ്. അതിൻ്റെ അത്ര പ്രായമില്ല ഇതിന്. ഇത് ഏതാണ്ട് ഒരു മുട്ടയിടുന്ന പ്രായമായി വരുന്നേ ഉള്ളൂ. ഒരു മാസത്തിനുള്ളിൽ ഇത് മുട്ടയിടാൻ പാകത്തിനാവും. അതിനെ ജോഡിയാക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ജോഡി ഉണ്ടായിരുന്നു ഒരെണ്ണം അത് അടയിരിക്കുക. അപ്പോൾ അതിന് വേണ്ടി ജോഡിയാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കണം. ഇത് അസീൽ ഇനത്തിൽ ഫാൻസി ഐറ്റമാണ്. ഇതിൻ്റെ തൂവൽ, ഇതിൻ്റെ ക്വാളിറ്റി പറയുന്നത് ഈ തൂവലിൻ്റെ ഈ വിരിച്ചിൽ, അതുപോലെ തൂവലിൻ്റെ നീളം ഏതാണ്ട് ഒരു 2 അടി 3 അടിയോളം നീളം വരും. അതിൻ്റെ ഇത്ര നീളം എക്സ്ട്രാ വരും. നല്ല മെച്ചുറായ മെയിലിന്. ഇതിപ്പോൾ ഒരു വയസ്സ് ആവുന്നുള്ളൂ. ഇനിയിപ്പം ഒരു 2-3 വയസ്സൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ വാല് നല്ല 3 അടി നീളം വരും. പിന്നെ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഹൈറ്റ്, അതുപോലെ ഇതിൻ്റെ ഈ പൂവ്, പിന്നെ ഈ നോസ്. ഇതിപ്പോൾ പരനോസ് ഇനത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ഫീമെയിൽ അടയിരിക്കുക. ഇതിന് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് 1500 വിലയുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെച്ചുറായ തന്നെ ക്വാളിറ്റി അനുസരിച്ച് അതിൻ്റെ വില കൂടും. ഒരു 8, 9, 10 അങ്ങനെ റേറ്റ് കൂടിപ്പോകും. ഇതിപ്പോൾ ഏതാണ്ട് നമ്മൾ ഇതിനൊരു മാർക്കറ്റ് പറയുകയാണെങ്കിൽ ഒരു 9000 രൂപ വിലയുള്ള കോഴിയാണ്. അതൊന്ന് പുറത്തേക്ക് ഇറക്കിയിട്ട് പോകാം. ഇത് അസീലിൻ്റെ അതിൻ്റെ പേരായിരുന്നു. അതിപ്പോൾ അടയിരിക്കുക. ഇത് പാരറ്റ്നോസ്. അതിൻ്റെ ഇതുണ്ടോ, ഇതിൻ്റെ ചുണ്ട് തത്തമ്മയുടെ കണക്കുള്ള ചുണ്ടായിരിക്കും. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും നമുക്ക്. ഈ ചുണ്ട്
തത്തമ്മയുടെ ചുണ്ട് കണക്ക് ഇരിക്കും. അതുകൊണ്ട് തന്നെ പാരറ്റ് ഹൗസ് പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി, അതിന് ഓരോന്നിനും ഒരു കളറുകളുണ്ട്, വെറൈറ്റി കളറുകളുണ്ട്. അതുപോലെ ഇത് സൈസ്, പിന്നെ ഇതിൻ്റെ വാലിൻ്റെ വിരിച്ചൽ, ഇത് വെച്ചിട്ടൊക്കെയാണ് അതിൻ്റെ മാർക്കറ്റ് വരുന്നത്. ഇത് അസീലിൻ്റെ കുഞ്ഞുങ്ങളാണ്. അത് മെയിലും ഫീമെയിലും തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. ഏതായാലും നമ്മുടെ ഒരു കണക്കൂട്ടിൽ വെച്ച് രണ്ടെണ്ണം ഇതും നിൽക്കുന്നതും മെയിലായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞ് 3 മാസം ആവുന്നുള്ളൂ. 3 മാസത്തിലുള്ള പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളാണ്. 5 6 ഉണ്ടായിരുന്നു, ഒരു 7 ഉണ്ടായിരുന്നു മൊത്തം. 2 പട്ടി പിടിച്ചുകൊണ്ട് പോയി. ഒരു ദിവസം അടയ്ക്കാൻ മറന്നു പോയി. 1 ചത്തും പോയി. അതിനെ ഓടിച്ചു വിട്ടോടാ ഫ്രണ്ടിലുള്ളതിനെ. നമുക്ക് പ്രാവിന്റെ വിശേഷങ്ങൾ എടുത്ത് നോക്കാം അല്ലേ? ഇത് നമ്മൾ ഒരുപാട് കൂട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. കൂടിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഉനൈസ്. നിലവിൽ നമുക്ക് കോഴി മാത്രമുള്ളായിരുന്നു. അപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മുടെ ചങ്ക് ബ്രോ മായിനുണ്ട്. മായിനപ്പുറം ഇപ്പം ഉണ്ട്. മായിനെ വാടാ. മായിനപ്പുറം ഇപ്പം ഉണ്ട്. മായിനാണ് നമുക്ക് പ്രാവിനെ തന്നത്. തുടങ്ങിയുള്ളൂ നമ്മൾ. പ്രാവിനെ നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എന്നാലും പ്രാവിൻ്റെ ഒരു മെയിനായിട്ട് പണ്ടുപോലെ നമുക്ക് ചെറുപ്പം പോലെ പ്രാവിനോട് ഇഷ്ടമാണ്. പക്ഷെ ഇതുവരെ അതിന് വളർത്താനുള്ള സാധിച്ചിട്ടില്ല. നമുക്ക് 4 ജോഡി പ്രാവുകളുണ്ട്. ഇതിപ്പം ഓസ്ട്രേലിയൻ വൈറ്റ് എന്ന് പറയും. ഓസ്ട്രേലിയൻ വൈറ്റിൻ്റെ ജോഡിയാണത്. ഇതിപ്പോൾ കൊണ്ടുവന്നിട്ടിപ്പം 2 ആഴ്ച കഴിഞ്ഞേ ഉള്ളൂ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട്. അതിപ്പം ലേയിങ് ആയി വരുന്നുണ്ട്. പിന്നെ 3 ഐറ്റം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ തോലിങ്ങനെ പുരുവരുന്ന് നിൽക്കുന്നത് അതാണ് പ്രില്ലെന്ന് പറഞ്ഞ ഐറ്റം. പിന്നെ ആ ബ്രൗൺ കളറിലുള്ളത് മുദീന എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. പിന്നെ വൈറ്റ് കളറിലുള്ളത് സൈസുള്ളത് അത് ക്രോസ് പ്രാവാണ്. നമുക്ക് അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ബ്രൗൺ ആണല്ലോ. മുദീന ബ്രൗൺ ആണ്. എത്ര നാൾ പ്രായമായിട്ടുള്ള? അതിപ്പം 2 മാസം 2.5 മാസത്തിൽ പ്രായത്തിലായിട്ടുള്ളൂ. എല്ലാം തന്നെ ഇത് മച്ചുറായതാണ്. മുട്ടയിടുന്ന പ്രായത്തിലുള്ള ഈ ക്രോസ് വരുന്നത്. പ്രില്ലും മുദിന ഏതാണ്ട് സെയിം പ്രായം. പ്രില്ല് ഏതാണ്ട് ഒരു 2 മാസം ആയേ ഉള്ളൂ. അപ്പോൾ പ്രാവിൻ്റെ ബിസിനസ്സല്ല, നമുക്കൊരു ക്രൈസാണത്. ഇത് ഒന്നും ബിസിനസ്സല്ല. പിന്നെ അതിൻ്റെ അകത്ത് കിട്ടുന്ന വരുമാനം നമുക്ക് ഇതിനായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾ നാടനും ഫാൻസിയും എല്ലാം കൂടെ അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ പട്ടാളത്തിനെ കുറിച്ചാണ്. ഇതാണ് നമ്മുടെ കാവൽ പട്ടാളം. ഗിനിയാണ് സാധനം. നമ്മൾ പുറത്തുനിന്ന് വരുന്ന പാമ്പോ അല്ല കീരിയോ അല്ലെങ്കിൽ എന്ത് ഇതിന് പരിചയമില്ലാത്ത ഒരാൾ വന്നാൽ പോലും ഇത് ശബ്ദം കൊടുക്കും.
നമുക്ക് അതിനുള്ള സിംറ്റം തരും. നമുക്ക് പെട്ടെന്ന് നോക്കാനോ അല്ലെങ്കിൽ എന്നാ പറ്റിയെന്ന് അറിയാനായിട്ടുള്ളൊരു നമ്മളെ തോഴന ഇത്. ഇത് രണ്ടും നമ്മൾ റോഡ് സൈഡിൽ നിന്ന് മേടിച്ചാണത്. 100 രൂപയ്ക്ക് ഒരെണ്ണത്തിന് മേടിച്ചതാണ് കുഞ്ഞുങ്ങളായിട്ട്. പക്ഷേ രണ്ടും മെയിലായിപ്പോയി. അതിന് ജോഡിയല്ല, രണ്ടും മെയിലാണ്. തൽക്കാലം ഒന്ന് ഇതിന് ഞാൻ സാധാരണ ഇറക്കി വിടാറാണ് പതിവ്. പിന്നെ ഇന്നലെ ഒന്ന് പിടിച്ച് കൂട്ടിലാക്കിയതാണ്. കുറച്ച് നാളായിട്ട് പുറത്തൊക്കെ ഇറങ്ങി നടക്കുമായിരുന്നു. ഇത് ഈ കാണുന്നത് നാടൻ കോഴികളാണ്, നാടൻ പൂവനാണ്. പാലക്കാടൻ ടൈപ്പിലുള്ള നാടനാണ്, നമ്മുടെ സാധാ നാട്ടിൻപുറത്തുള്ള കോഴിയാണ്. എന്നാലും നല്ല ഭംഗിയുള്ള കോഴിയാണ്. അതുപോലെ തന്നെ നല്ല ലൈഫുള്ള കോഴിയാണ്. അതിൻ്റെ പ്രതിരോധ ശക്തി. ഇതിന് നമുക്ക് സാധാരണ കോഴികളെ പോലെ നല്ല ഭാരമുണ്ട്. ഇപ്പോൾ തന്നെ ഏതാണ്ട് അതിന് നല്ല ആരോഗ്യമാണ്. വെറുതെ ഒന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല ഇതിന്. അതിന് ചിറക് കൂട്ടി പിടിച്ചാൽ അതിൻ്റെ പിടിക്കും. ഇത് നാടൻ കോഴി. ഇപ്പോൾ തന്നെ ഒരു 3-3.5 കിലോളം വെയിറ്റ് ഉണ്ട്. 3 കിലോളം വെയിറ്റ് ഉണ്ട് എന്തായാലും ഉണ്ട്. ഇതിനിപ്പോൾ ഒരു 2 വയസ്സ് പ്രായമുണ്ട് ഇതിന്. 2 വയസ്സ് പ്രായമുണ്ട് ഇതിന്. നാടാണ്, ഒരെണ്ണേ ഉള്ളൂ. കുറേ ഉണ്ടായിരുന്നു. നമ്മൾ നാടൻ കോഴികളെ വളർത്താനില്ലാത്തതിൻ്റെ പേരിൽ വളർത്തുന്നത് തന്നെ അടയ്ക്ക് വേണ്ടിയിട്ട് അടയിരിക്കാൻ വേണ്ടിയിട്ടാണ് വളർത്തുന്നത്. പിന്നെ അതുകൊണ്ട് പേരിൽ ഒരു പൂവൻ ഒന്ന് മുട്ടയൊക്കെ ഒന്ന് വിരിയാനായിട്ട് വേണ്ടി ഒരു കൊത്താൻ വേണ്ടി. ഇതിപ്പോൾ 2 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അതിൻ്റെ പാല് നല്ല ഭംഗിയുള്ള ഐറ്റമാണിത്. നല്ല ഷെയറുള്ള സാധനമാണ്. ഞാൻ താഴെ നിന്ന് ഇറക്കിയിട്ടായിരുന്നു. പിടിച്ച് കൂട്ടിലാക്കാനായി പാട്, പിടിച്ചൊക്കെട്ടാവില്ല. ഇത് കുഞ്ഞുങ്ങളാണ്. നാടൻ കോഴിയുടെയും ഫാൻസി കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. ഇപ്പം കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് ഒരുമിച്ചിട്ടാണ്. അത് അഡൾട്ടായി കഴിഞ്ഞാൽ എല്ലാം സെപ്പറേറ്റ് ചെയ്യും. അത് ആ റെഡിഷ് കളറാണത്. നമ്മൾ ആദ്യം കണ്ട ഫിയോണിക്സിൻ്റെ കുഞ്ഞാണ്. പിന്നെ വൈറ്റ് കളർ അതിൻ്റെ അതും ഫിയോണിക്സാണ്. പിന്നെ കുറച്ച് തൊപ്പിക്കോഴികളുടെ നാടൻ കോഴികളുടെ കുഞ്ഞുങ്ങളാണ്. ഇതെല്ലാം ഇപ്പോൾ ഒരു 1.5 മാസം 2 മാസമായ പ്രായം. ആ വൈറ്റ് കളർ അമേരിക്കൻ ബാൻഡാണ്. അതിൻ്റെ 5 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പിന്നെ ബ്ലാക്ക് കളർ പോകാൻ അത് ഫാൻസി ക്രോസാണ്. അത് സെപ്പറേറ്റ് ചുമ്മാ മാറ്റിയിട്ടിരിക്കുന്നത്. അതാണ് എൻ്റെ ഇത് അമേരിക്കൻ ബാൻഡാണ്. പിന്നെ കുഞ്ഞുങ്ങളാണ് കാണുന്നത്. വൈറ്റ് അമേരിക്കൻ ബാൻഡ് കുഞ്ഞുങ്ങൾ 5 എണ്ണം. അപ്പോൾ ഒരു 1 മാസം ആവുന്ന കുഞ്ഞുങ്ങളാണ്. ആയിട്ടില്ല, അത് ആവുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കോഴികളെയും പ്രാവുകളെയൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പ്രാവിനെയാണ് കുറച്ച് കൂടുതലായിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമ്മുടെ ഉനൈസ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉനൈസിൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? മുട്ട വിരിക്കാനായിട്ട് എന്തെങ്കിലും നമ്മൾ പ്രവർത്തനങ്ങൾ വല്ലതും ചെയ്യുന്നുണ്ടോ? ഭക്ഷണ ക്രമങ്ങൾ എങ്ങനെയാണ് നടത്തുന്നത്? അതുപോലെ തന്നെ ഈ പറയുന്ന കോഴികൾക്കോ അല്ലെങ്കിൽ പ്രാവുകൾക്കോ ഒക്കെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ വക ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറ്റും? നമ്മൾ ആദ്യമായിട്ട് കോഴീനെ വിരിയിക്കുന്നത് 2 രീതിയിലുണ്ട്. ഒന്ന് നാച്ചുറലായിട്ട് കോഴി അടയിരുന്നിട്ട് വിരിയും. അതുപോലെ തന്നെ പിന്നെ ഇൻക്യുബേറ്റർ ഉപയോഗിച്ചിട്ട് ചെയ്യാം. നമ്മളിവിടെ നാടൻ കോഴിക്ക് അട വെച്ചിട്ട് തന്നെയാണ് വിരിയിക്കുന്നത്. സാധാരണ മുട്ട ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു 10-12 മുട്ട ആയി കഴിയുമ്പോൾ നോർമലി എല്ലാ കോഴികൾക്കും അട വരും. പിന്നെ നാടൻ കോഴികളാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. പിന്നെ സാധാരണ എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഫാൻസി കോഴികൾ അടയിരിക്കില്ല എന്ന് പറയാറുണ്ട്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ള ഒരു 6 ഐറ്റം വെറൈറ്റികളുണ്ട്. എല്ലാ കോഴികളും അടയിരിക്കുന്ന കോഴികളാണ്. അത് നമ്മൾ കോഴിക്ക് അടയാവുന്ന ടെൻഡൻസി വെച്ചാൽ ഒരു മുട്ട എഗ്ഗിലേക്ക് കഴിയുന്ന സമയം പോലെ എല്ലാ കോഴികൾക്കും അടയുടെ ടെൻഡൻസി വരും. പക്ഷേ അതിന് ഒരു കാരണം കൂടെ ഉണ്ട്. നമുക്ക് മനസ്സിലായത്, ഇത്ര നാളത്തെ എക്സ്പീരിയൻസിൽ മനസ്സിലായത്, മുട്ട അതിൻ്റെ ഇടുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു ഏരിയ, നമ്മൾ സ്പേസ്, പ്രൈവസി ഉണ്ടാക്കി കൊടുക്കണം നമുക്ക്. അതിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കോഴി ഓട്ടോമാറ്റിക്കലി തന്നെ അതിൻ്റെ അകത്തേക്ക് അടയായിക്കോളും. ഇപ്പോൾ നമ്മൾ കണ്ടില്ല, ഫാൻസി കോഴികൾ തന്നെയാണ് അടകൾ തന്നെ ഇരിക്കുന്നത്, അതിൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിച്ചിരിക്കുന്നത്. നമ്മൾ മെയിനായിട്ടും അത് തന്നെ യൂസ് ചെയ്യുന്നത്. ഇൻക്യുബേറ്റർ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഒരു ചെറുതായിരുന്നു. പക്ഷേ അതിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടാതായപ്പോഴത്തേക്ക് നമ്മളത് ഒഴിവാക്കി. നമ്മൾ ഇത്രയും വിലപിടിപ്പുള്ള കോഴികളുടെ ഈ മുട്ടയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് റിസൾട്ട് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ കുറേ കുഞ്ഞുങ്ങളെ കണ്ടു, കുറേ കോഴികൾ, വലുതായിട്ടുള്ള കോഴികളുണ്ട്. ഏകദേശം ഒരു മിനിമം കണക്ക് നമുക്ക് കിട്ടുമോ? എത്രത്തോളം കോഴികളെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം കോഴികളെ നമ്മൾ
ഇവിടെ തന്നെ വിരിയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നോർമലി വിരിഞ്ഞ് വന്നിട്ടുണ്ടെന്നുള്ളത്? നമ്മളിപ്പം വാങ്ങിക്കുകയാണെങ്കിൽ അസീലാണേലും ഫാൻസി ആണെങ്കിലും നാടനാണെങ്കിലും ബേസിക് അതിൻ്റെ എല്ലാത്തിൻ്റെയും നമുക്ക് ഓരോ ഇനത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് ആ ഇനം വേണം. ചിലപ്പോൾ അത് നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളായിട്ട് വാങ്ങിച്ചിട്ട് ഇവിടെ വളർത്തി തന്നെ അതിന് വലുതായി മുട്ടയിടും അടയും, അങ്ങനെയാണ് ഇതാണ്. എല്ലാത്തിൻ്റെയും തന്നെ നമ്മൾ കണ്ട ഐറ്റത്തിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ജോഡി മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇവിടെ തന്നെ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്തതാണ്. കുറേ നമ്മൾ ആളുകൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ സെയിൽ ചെയ്യും. പിന്നെ കുറച്ച് നമ്മൾ എന്തായാലും നമ്മൾ വെച്ചുകൊണ്ടിരിക്കില്ല. അത് നമുക്ക് എന്തായാലും ഒരു അഡൾട്ട് പെയർ എപ്പോഴും നമുക്ക് സ്റ്റോക്ക് കാണും. ഇപ്പോൾ ഉള്ള നിലവിലെല്ലാം തന്നെ നമ്മൾ അത് മുട്ടയിടുമ്പോൾ നമ്മളതിനെ കൂടുതലായിട്ട് നമ്മൾ അടയി രീതി തന്നെ വിരിയിക്കും. മുട്ട നമ്മൾ വേസ്റ്റേജ് വരുത്താറേ ഇല്ല. നാടൻ കോഴിയുടെ മുട്ടയെ നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ എടുക്കാറുള്ളൂ. ഫാൻസി കോഴിറ്റും ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളതിനെ ഒരിക്കലും വേസ്റ്റാക്കി കളയില്ല. നമ്മൾ ഏതെങ്കിലും കോഴിക്ക് അട വെച്ച് വിരിയിച്ച് അതിന് നമ്മൾ പ്രൊഡക്ഷൻ നടത്തിയിട്ട് അത് കസ്റ്റമേഴ്സ് വരുമ്പോൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആഹാരം നമ്മൾ കോഴി സാധാരണ തിന്നത് വീട്ടിൽ എന്ത് കൊടുത്താലും നമ്മൾ എന്ത് കിട്ടിയാലും കോഴി കഴിക്കും. അത് കോഴിയുടെ ഇറച്ചി തന്നെ നമ്മൾ അത് പാചകം ചെയ്തിട്ട് നമ്മൾ കറി വേസ്റ്റേജ് വന്ന് അതും തിന്നുന്നത്. കോഴിക്ക് ഇന്ന തീറ്റ വേണമെന്നില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ കൊടുക്കുന്ന തീറ്റകൾ ഒരുപാട് തീറ്റകളുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്ക് പല പല അസുഖങ്ങൾ വരും. ചിലപ്പോൾ അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, ബാക്ടീരിയസ് ഉണ്ടാവും. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് സാധാരണ 3 ഐറ്റം തീറ്റകളുണ്ട് നമുക്ക്. അത് മിനിമം സാധാരണ നമ്മൾ ഒരു കുഞ്ഞു കോഴി നമ്മൾ ഉണ്ടാകുന്ന കോഴിക്ക് നമ്മളിവിടെ കൊടുക്കുന്ന സ്റ്റാർട്ടർ എന്ന് പറഞ്ഞ തീറ്റ, ഇത് ഉണ്ടായി ഒരു 2-3 മാസം വരെ കൊടുക്കാം. കാരണം ഇതിനകത്ത് കുഞ്ഞു കോഴി കൊണ്ട് എല്ലാ പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാൽസ്യം, അതിൻ്റെ വിറ്റമിൻസ് എല്ലാം ഉണ്ട്. പെട്ടെന്ന് കോഴികൾ ഗ്രോത്ത് ആവും, പെട്ടെന്ന് നല്ല സൈസാവും. അതുപോലെ തന്നെ ഈ കാണുന്നതാണെങ്കിൽ ലെയർ എന്ന് പറയും. ഇത് ലാസ്റ്റ് ഫിനിഷറാണ് നമ്മൾ മുട്ടയിരുന്ന കോഴികൾക്ക് കൊടുക്കേണ്ടത്. അതിനുകൊണ്ട് പ്രോട്ടീൻസ് എല്ലാം ഇതിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു തീറ്റയുണ്ട്, ഗ്രോവർ എന്ന് പറഞ്ഞിട്ടൊരു തീറ്റ. ആ തീറ്റയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നതാണ് ഒരു 4-5 മാസം കഴിയുമ്പോഴത്തേക്ക് കൊടുത്ത് തുടങ്ങേണ്ടതാണ്. 4 മാസം മുതൽ കൊടുക്കേണ്ട. പക്ഷെ നമ്മളിവിടെ സ്റ്റാർട്ടറും ലെയറും മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ നമുക്ക് ഈ കോഴികൾക്ക് മെയിനായിട്ട് ഇപ്പോൾ കോഴികളാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഇവറ്റകൾക്ക് അസുഖങ്ങൾ വരാറുണ്ടോ? നമ്മൾ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് അറിയാനായിട്ട് എന്താ വഴി? സാധാരണ ഇപ്പോൾ നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാം അസുഖം ഓരോ സീസണിൽ വരും. നമുക്കും പനി ജലദോഷം വരുന്ന പോലെ തന്നെ ഇപ്പോൾ വീട്ടുകൾക്കും വരും. ജലദോഷം വരും, അതുപോലെ തന്നെ മൂക്കൊലിപ്പുണ്ടാവും. പിന്നെ കോഴിക്ക് വസന്ത എന്ന് പറഞ്ഞ അസുഖം വരും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ നമുക്കിത് നോർമലി ഒരു സ്റ്റാർട്ടിങ് ഒരാൾ അത് തുടങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പിടി കിട്ടില്ല. നമുക്കിതുമായിട്ട് പഴയ കഴിയുമ്പോഴത്തേക്കും കോഴി എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് ആക്റ്റീവാണ്. നമ്മൾ ഒരു കോഴീനെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ അത് കൂട്ടിലിട്ട് കഴിഞ്ഞാലോ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴും ആക്റ്റീവാണ്. അതിനെന്തെങ്കിലും ഒരു പോരായ്മ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ കോഴി വളർത്തുന്ന ആളാണെങ്കിൽ കോഴി കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആക്റ്റീവായി നല്ല. പൊതുവായിട്ട് നമുക്ക് പൊതുവേ നമ്മൾ ഈ തീറ്റ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ പേരിൽ നമുക്ക് ഇവിടെ വലിയ അസുഖങ്ങളൊന്നും കാണാറില്ല. സാധാരണ കോഴി ചത്തുപോകുന്ന രീതിയിലുള്ള അസുഖം കാണാറില്ല. ഇവിടെയുള്ള ഏതെങ്കിലും കോഴികൾക്ക് എന്തെങ്കിലും ചെറിയ തൂക്കം അങ്ങനെയൊക്കെയാണ് വരാറുള്ളൂ. തൂക്കം വരുവാണെങ്കിൽ നമ്മൾ അതിനുള്ള വെറ്റിനറി മരുന്നുകളുണ്ട്. പിന്നെ കാൽസ്യത്തിന് മരുന്നുകളുണ്ട്. പിന്നെ വിമ്രാവ് എന്ന് പറഞ്ഞ വൈറ്റമിൻസ് ഉണ്ട്. പിന്നെ മാസത്തിൽ നമ്മൾ പൊതുവെ എല്ലാ കോഴികൾക്കും ഒരു തവണ വെച്ച് വിരമരുന്ന് കൊടുക്കും. അത് നല്ലതാണ്. കാരണം വയറിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അനുസരിച്ച് വയറ്റിൽ വിര ഉണ്ടാവും. അത് മനുഷ്യർക്കാണെങ്കിലും ഉണ്ടാവും. അതുപോലെ മൃഗങ്ങൾക്കും ഉണ്ട്. അതിന് മരുന്ന് കൊടുത്ത് വിര ഇളക്കി കളയുക. വിര ഇളക്കി കഴിഞ്ഞാലും കോഴികൾ സ്ട്രെങ്ത് ആവും, അതിനുള്ള ആരോഗ്യം ഉണ്ടാവും. എല്ലാ മാസവും കൊടുക്കുന്നത് നല്ലതാണ് പൊതുവെ എല്ലാവർക്കും. അപ്പം ഇത്രയൊക്കെ കേട്ടപ്പോഴേക്കും എനിക്കും ഈ ഒരു കോഴി ഫാമിനെ കുറിച്ചൊന്ന് അറിയണം എന്നൊരു താല്പര്യമുണ്ട്. ഉനൈസ്, എത്ര നാളായി നീ ഈ ഒരു ഫോർമാലിറ്റിയുടെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, പക്ഷേ ഒന്ന് അറിയാനായിട്ടുള്ളൊരു ആഗ്രഹം. എത്ര നാളായി നമ്മൾ ഈ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു ഫാമിൻ്റെ ഒരു സെറ്റപ്പിലേക്ക് എത്തിയത് എത്ര നാളായി? എത്ര കോഴി വെച്ചിട്ടായിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്? ഏകദേശം എത്ര രൂപയുണ്ടെങ്കിൽ, ഇത്രയും വലിയൊരു ഫാമിൻ്റെ കാര്യം പറയണ്ട, നമ്മൾ എത്ര രൂപ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്? നമ്മൾ ഇത് തുടങ്ങാനായിട്ട് വലിയ മുതൽ മുടക്കൊന്നും ആവശ്യമില്ല. നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ഈ കോഴി വളർത്തലിനെ കുറിച്ച് നമ്മൾ അതിൻ്റെ അടിസ്ഥാനം എന്നാണെന്ന് മനസ്സിലാക്കുകയാണ്. ഒന്നാമതായിട്ട് വേണ്ടത് ആഗ്രഹം വേണം. നമ്മളിതിനൊരു അറപ്പോട് കൂടിയോ അല്ലെങ്കിൽ ഒരു അവഗണനയോടുകൂടി കണ്ടു കഴിഞ്ഞാൽ ഇത് മുന്നോട്ട് പോകാൻ നടക്കില്ല. നമ്മളത് ചെയ്യുമ്പം നല്ല താല്പര്യത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുരോഗതി ഉണ്ടാവും. ഞാൻ ആദ്യം തുടങ്ങുമ്പോൾ ഒരു 2 ഫാൻസി, നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കോഴി വളർത്തുന്നുണ്ട്. ആ ഫാൻസി ഐറ്റമായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. അങ്ങനെ 2 വാങ്ങിച്ചുകൊണ്ട് വന്നത്. അത് ചെറുതായിരുന്നു, കുഞ്ഞതായിരുന്നു. അത് ജപ്പാൻ പാൻഡ് എന്ന് പറഞ്ഞ ഐറ്റമായിരുന്നു. അങ്ങനെ അതിന് വളർത്തിയൊരു 1-2 ആഴ്ച കഴിഞ്ഞപ്പോൾ അതിന് ക്രേസായി. പിന്നെ നമുക്ക് നാടൻ കോഴിയായി, കരിങ്കോഴികളായി, അങ്ങനെ വാങ്ങിച്ചു. പിന്നെ നാടൻ കോഴികളെ കുറച്ചു.
അതിന് വേസ്റ്റേജ് കൂടുതൽ അതിൻ്റെ ഒരു നാടൻ കോഴിയും കരിങ്കോഴിയും കുറച്ചു. ഫാൻസികളാണ്, ഫാൻസി ആണെങ്കിലും കുറച്ച് വേസ്റ്റേജ് ഉള്ളൂ. ക്ലീനിങ്ങും പിന്നെ സ്മെല്ലെല്ലാം എളുപ്പമുണ്ട്. അപ്പം നമുക്ക് നമ്മൾ ആദ്യം കണ്ട ലാസ്റ്റ് കണ്ടില്ല ആ കൂടില്ല ഗേജ് കൂട്, ആ ഗേജ് കൂടാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയത്. അന്ന് നമുക്ക് ഏതാണ്ട് ഒരു 10-15-12 രൂപ അടുത്ത് ആ കൂടിന് മുടക്കായി. അത്രയൊന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ കടകളിൽ കിട്ടുന്ന ഈ തടിയുടെ കൂടുണ്ട്, അത് വാങ്ങിച്ച് 2-3 കോഴികൾ തുടങ്ങും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഓടിപ്പോയി നമുക്കൊരു ഫാം തുടങ്ങണം അല്ലെങ്കിൽ വലിയ സെറ്റപ്പിൽ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ നമുക്ക് അതിനകത്ത് ലോസ് അല്ലാതെ ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല. ആദ്യം ഒരു വർഷമെങ്കിലും മിനിമം നമ്മളിതിൻ്റെ അകത്ത് ചെറിയ തോതിൽ വളർത്തി ശീലമാക്കുക. പിന്നെ അതിൻ്റെ കാര്യങ്ങളും അപ്പോൾ നമുക്ക് അതിൻ്റെ അസുഖങ്ങൾ, ഇതിന് തീറ്റ ചിലവ് വരും, എങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, എങ്ങനെ ചിലവ് കുറയ്ക്കാൻ പറ്റും എന്നൊക്കെ മനസ്സിലാവും. അതിന് ശേഷം നമ്മൾ നല്ലൊരു ഫണ്ട് മുടക്കിയിട്ട് ഗേജുകൾ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ കൂടുതൽ നമുക്ക് ഇതിനകത്ത് നമ്മൾ വളർത്തുക, തീറ്റ കൊടുക്കുക, അത് മാത്രം കൊണ്ട് നമുക്ക് ഇതിനകത്ത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ കൂടുതൽ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ എളുപ്പമുണ്ട്. പണ്ടുള്ള കാലങ്ങളിൽ പാടായിരുന്നു. ഇപ്പം വാട്സപ്പും ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ ഉള്ളതിൻ്റെ പേരിൽ കൂടുതൽ കണക്ഷൻസ് നമുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ ഗ്രൂപ്പുകളുണ്ട്, കൂട്ടുകാരുണ്ട്, കുറേ പരിചയക്കാരുണ്ട്, അവർ തമ്മിൽ അങ്ങനെ ഇപ്പോഴും നമ്മൾ നിരന്തരം കോൺടാക്റ്റിലായിരിക്കണം. നമ്മുടെ അടുത്ത് ഇന്ന ഐറ്റം ഉണ്ട്. അങ്ങനെ നമുക്ക് കൂടുതൽ സെയിൽ നടക്കും. സെയിൽ നടന്നാലും നമുക്ക് ഇത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് കെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാം. പിന്നെ ആദ്യത്തെ ആ മുടക്കമുള്ളൂ. ഇപ്പം ഒരു പേര് കോഴി മേടിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ആ മുടക്കുന്ന കാശ് അപ്പോഴുള്ളൂ. പിന്നെ ബാക്കി നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ വരുന്ന അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് അതിനകത്തുള്ള ലാഭം തന്നെ. പിന്നെ ഇതിന് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് പിന്നെ ഇത് ലാഭത്തേക്കാൾ കൂടുതൽ സമ്പാദ്യത്തേക്കാൾ കൂടുതൽ നമ്മുടെ മൈൻഡ് ഫ്രീ ആക്കാൻ പറ്റും. നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മളത് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിങ്ങളുടെ ഇടയിൽ ഒന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഫ്രീ ആവും. നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യയൊക്കെ ഇതിനുള്ള സപ്പോർട്ടിങ് ആണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കുക വേണ്ട. നമുക്ക് കൂടുതൽ ഈസിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് അറിയാനുള്ളത്, നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഐസ് കമ്പനിയുടെ ഓണറാണ് ഇദ്ദേഹം. അപ്പോൾ ഇതിനിടയ്ക്ക് ഇദ്ദേഹം ഇതിനെ എങ്ങനെ സമയം കണ്ടെത്തുന്നു, ഇതൊരു ബിസിനസ്സായിട്ടാണ് മുന്നോട്ട് പോകുന്നത് നമുക്കിപ്പം സംസാരത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇനി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. നമ്മുടെ മെയിൻ ബിസിനസ് കോഴി വളർത്തലൊന്നുമല്ല, ഐസ്ക്രീമാണ് നമ്മുടെ ഫീൽഡ്. ഐസ്ക്രീമിൽ ചെറിയൊരു ഫാക്ടറി ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഒരുപാട് സമയം നമുക്ക് ഇതിൻ്റെ മേലിൽ ചിലവഴിക്കേണ്ടി വരില്ല. കുറഞ്ഞ രാവിലെ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് അതിന് തീറ്റ കൊടുക്കാനും വെള്ളം കൊടുക്കാനും പറ്റും. പിന്നെ ആഴ്ചയിൽ അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഗേജുകൾ ക്ലീൻ ചെയ്താൽ മതി. വേസ്റ്റേജ് കൂടുതലുള്ള ഗേജുകൾ തിരഞ്ഞെടുത്ത് നമുക്ക് 2 ആഴ്ച അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഈ നമ്മൾ തടിയുടെ പൂളായിട്ട് കൊടുക്കുന്നത് അതിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിന് വലിയ കോഴികൾക്കും പ്രശ്നമില്ല, വേസ്റ്റേജിനും കുഴപ്പമില്ല. പിന്നെ അത് നമുക്ക് 1 മാസം കൂടുമ്പോൾ ക്ലീൻ ചെയ്താൽ മതി. ചില ഗേജുകൾ 2 ആഴ്ച കൂടുമ്പോൾ ക്ലീൻ ചെയ്യേണ്ടി വരും. പിന്നെ ബിസിനസ് നമ്മുടെ ഐസ്ക്രീം തന്നെയാണ്. പിന്നെ ഇതൊരു രസമാണ്. ബിസിനസ് മാത്രമല്ല, ഭാവിയിൽ ഇത് നല്ല രീതിയിൽ മുന്നോട്ടാകണമെന്നുണ്ട്. ഇപ്പോൾ പ്രാവും തുടങ്ങിയിട്ടുണ്ട്. പ്രാവും നമുക്ക് അയച്ചിട്ട് വളർത്താനാണ് താല്പര്യം. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചുറ്റും വലയൊക്കെ ഇട്ട് തിരിച്ച് ഒരു ഫാം മോഡലാക്കിയിട്ടുണ്ട്. നല്ല രീതിക്ക് വരാൻ വേണ്ടി നിങ്ങൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ സുഹൃത്തിന് എല്ലാവിധ ഭാവങ്ങളും നമ്മൾ നേടിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും അറിയപ്പെടുന്ന രീതിയിൽ ഒരു ഐസ്ക്രീം കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാൾ എന്നുള്ള നിലയിൽ ഈ ഒരു ഫാമും ഫേമസ് ആവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഉനൈസിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കേജിനോട് അല്ലെങ്കിൽ ഈ പറയുന്ന കോഴികളോട്, പ്രാവിനോട് ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാം. എന്താവശ്യങ്ങൾക്കാണെങ്കിലും പുള്ളിക്കാരൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. വാങ്ങാനാണെങ്കിലും വിൽക്കാനാണെങ്കിലും ഒക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. അപ്പോൾ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.